മധ്യപ്രദേശിൽ കഫ് സിറപ്പ് കഴിച്ച വീണ്ടും മരണം 3 കുട്ടികൾ കൂടി മരിച്ചു. രാജസ്ഥാനിലും ഒരു കുട്ടി മരിച്ചു. ഇതോടെ ആകെ മരണം 11 മരണങ്ങളിൽ NCDC പരിശോധന തുടരുകയാണ്. വിശദാംശങ്ങൾ ജിതിൻ ചന്ദ്രൻ നൽകും. ജിതിൻ, അന്വേഷണം തുടർന്നു. എന്തെങ്കിലും പ്രാഥമികമായ സൂചനകളുണ്ടോ എന്ത് സംഭവിച്ചുവെന്ന്? അഭിലാഷ്, ഈ കഫ് സിറപ്പുകളിൽ വിഷാംശം ഉണ്ടായിരുന്നു എന്നതാണ് പ്രാഥമിക നിഗമനം. അത് എന്തായിരുന്നു എന്നത് സംബന്ധിച്ച പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. മധ്യപ്രദേശിൽ നേരത്തെ 6 കുട്ടികൾ മരിച്ചിരുന്നു. അവിടെ ആണിപ്പോൾ 3 കുട്ടികൾ കൂടി, ഈ നേരത്തെ കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ കൂടി മരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രാജസ്ഥാനിലും ഒരു മരണം കൂടി ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ നേരത്തെ രാജസ്ഥാനിൽ ഒരു കുട്ടിയും മരിച്ചിരുന്നു. ആകെ കഫ് സിറപ്പ് കഴിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണം 11 ഉയർന്നിരിക്കുകയാണ്. നേരത്തെ 7 കുട്ടികളുടെ മരണത്തിന് പിന്നാലെ തന്നെ ദേശീയ രോഗനിയന്ത്രണ കേന്ദ്രം NCDC ഇക്കാര്യത്തിൽ ഒരു പരിശോധന ആരംഭിച്ചിരുന്നു. ഈ കുട്ടികളുടെ സ്ഥലങ്ങളിലെത്തി അവിടുന്ന് ഇവർ കഴിച്ച മരുന്നിന്റെ സാമ്പിളും ഒപ്പം തന്നെ വെള്ളത്തിന്റെ സാമ്പിളും എല്ലാം എടുത്ത് പരിശോധിച്ചിരുന്നു. മറ്റെന്തെങ്കിലും പകർച്ചവ്യാധികളോ രോഗങ്ങളോ ആണോ മരണത്തിന് കാരണം എന്നതുകൂടിയാണ് അന്ന് പരിശോധനാ വിധേയമാക്കിയിരുന്നത്. ഇതിൽ നിന്ന് മറ്റു രോഗങ്ങൾ ഇല്ല എന്ന പ്രാഥമിക നിഗമനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിനാൽ ഈ കഫ് സിറപ്പുകളിൽ, ഈ ചുമ മരുന്നുകളിൽ വിഷാംശം ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ കരുതുന്നത്. ഈ ചുമ മരുന്ന് വിതരണം ചെയ്യുന്നത് നേരത്തെ തന്നെ അവിടെ നിർത്തിവെച്ചിരുന്നു. എന്തായാലും കൂടുതൽ പരിശോധന കൂടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഫ് സിറപ്പ് കഴിച്ച കുട്ടികളുടെ വൃക്ക തകരാറിലായാണ് മരണം സംഭവിച്ചിരിക്കുന്നത് എന്നതുകൂടിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ശരി, കഫ് സിറപ്പ് കഴിച്ച് മരണം കൂടുകയാണ്. 11 കുട്ടികളായി മരിച്ചിരിക്കുന്നു. പരിശോധന തുടരുകയാണ്. ജിതിൻ ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.